മൈക്കിൾസ് കോഫി ഹൗസിൻ്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് എൻ്റെ കൂടെ ഉള്ളതൊരു കൊച്ചു സുന്ദരിയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സാനിയ, സാനിയ കുട്ടി, സുഖാണോ? സുഖമായിട്ട് പോകുന്നു. യെസ്, തുടക്കം തന്നെ ഒരു വലിയ ഗ്രേറ്റ് ആക്ടറിൻ്റെ കൂടെ ആരംഭിച്ചു കേട്ടോ. കാരണം നമ്മുടെ ഗാനഗന്ധർവൻ മൂവിയിൽ മമ്മൂക്കയുടെ മകളായിട്ടാണ് തുടങ്ങിയത്. ആ ഒരു തുടക്കം എങ്ങനെയായിരുന്നു? എല്ലാവർക്കും ടെൻഷൻ ഉണ്ടാവുമല്ലോ, എന്തായാലും ഇങ്ങനെ ഒരു വലിയ സ്റ്റാറിന് മുമ്പിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേടിയുള്ള കേസ് തന്നെയായിരുന്നു. അപ്പം ഞാൻ കഥ വായിച്ചു, ഡയലോഗ്സൊക്കെ വായിച്ചു. അപ്പോൾ ഇക്കനെ ജസ്റ്റ് തല്ലുന്നൊരു സീനുണ്ട് ലാസ്റ്റ്, പിന്നെ ചൂടാകുന്ന സീൻസൊക്കെ ഉണ്ട്. ഇതൊക്കെ വായിച്ച് കിളി പോയിരിക്കുകയായിരുന്നു ഞാൻ, എങ്ങനെ ചെയ്യും, ഒന്നും ഒരു ഇതുണ്ടായിരുന്നില്ല. പിന്നെ ഇക്കനെ ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ലൊക്കേഷനിലോട്ട് ഒന്ന് സെറ്റ് ആവാനായിട്ട് എല്ലാവരുമായിട്ട്. അതെ, അപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇക്കനെ ഫസ്റ്റ് ടൈം കണ്ടു. അപ്പോൾ പേടിച്ച് ഞാൻ ഇങ്ങനെ നിന്നു. അപ്പോൾ ഇക്ക ഞാൻ കണ്ടപ്പോഴേ മനസ്സിലായി ഞാൻ പേടിച്ചാൽ നിൽക്കണേന്ന് മനസ്സിലായി. അപ്പം ഇങ്ങോട്ട് വന്നും ചോദിച്ചു, എൻ്റെ മോളായിട്ട് അഭിനയിക്കുന്ന കുട്ടിയല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഒന്നും വേണ്ടിയില്ല, ഞാൻ മിണ്ടിയാണ്, എനിക്ക് വരുന്നില്ല ഒന്നും പറയാനായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ഇക്ക പോയി. എന്നിട്ട് അടുത്ത ദിവസം ഷൂട്ട് തുടങ്ങി. ചൂടാകുന്ന സീൻ തന്നെയായിരുന്നു ഫസ്റ്റ്. അമ്മേരെ കൈ മുറിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സീനായിരുന്നു. അപ്പോൾ ഇക്ക കയറി വരുമ്പോൾ ഞാൻ ചോദിക്കും, അമ്മ പറഞ്ഞ സാധനം വാങ്ങിച്ചു കൊടുത്തോടെ, എന്തിനു വാങ്ങിക്കാതിരിക്കുന്നേ എന്നൊക്കെ ഞാൻ ചോദിക്കും. ആ മുഖത്ത് നോക്കി ഞാൻ എങ്ങനെ ദേഷ്യപ്പെടും, ഞാൻ എങ്ങനെ ദേഷ്യപ്പെടും. എൻ്റെ കൈയൊക്കെ ഇങ്ങനെ കിടന്ന് ഇറക്കിയിരുന്നു, പാൻ്റ് ഇട്ടിട്ട് കൂട്ടിയിടിക്കുന്ന ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്. കാലൊക്കെ കൂളാക്കി. എന്നിട്ട് ഇക്ക തന്നെ എൻ്റെ അടുത്ത് നന്നായി മിണ്ടി. പിന്നെ ഞാൻ അങ്ങോട്ട് കുറേ മിണ്ടി തുടങ്ങി. പിന്നെ ഇക്ക പറഞ്ഞു, ഒരു ടിപ്സ് തരില്ലോ നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യണ്ടെന്നുള്ളത്. അപ്പോൾ ഇക്ക എൻ്റെ അടുത്ത് പറഞ്ഞു, എടി നീ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഞാൻ തീം ഇതാണ്, അപ്പോൾ ഡയലോഗ്സ് പറയുമ്പോൾ അതിലുള്ള പോലെ തന്നെ പഠിച്ച് ചെയ്യാതെ നീ നിനക്ക് ഉള്ളിൽ നിന്ന് എന്ത് തോന്നുന്നു ആ രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പറഞ്ഞു തരുന്ന തോന്നുന്നു, നമുക്ക് കൂടെ മിംഗിൾ ചെയ്യാൻ തോന്നില്ലോ. ഓക്കെ, അപ്പം എത്രയിൽ പഠിക്കുമ്പോഴാണ് ആ ഒരു സിനിമയിലേക്ക് എൻട്രി ചെയ്യുന്നത്? 8th class പഠിക്കുന്നത്. 8th പഠിക്കുമ്പോൾ അപ്പോൾ ഇപ്പോൾ മൈക്കിൾസ് കോഫി ഹൗസിൽ എത്തി നിൽക്കുമ്പോൾ ഐ തിങ്ക് +1 or 2. പ്ലസ് വൺ ആണ്, ഇപ്പോൾ പ്ലസ് വൺ ആണ്. അപ്പോൾ 10th മുന്നേ ഒരു വർഷത്തിന് മുന്നേ ഷൂട്ട് ചെയ്ത പടമാണ്. ചെറിയ പ്രായത്തിനുള്ളിൽ തന്നെ ഒരുപാട് നല്ല കഥാപാത്രങ്ങളാവാൻ സാധിച്ച ഒരാളാണ്. യെസ്, അപ്പം എങ്ങനെയാണ് ഈ നമ്മുടെ ഈ ഒരു കോഫി ഹൗസിലേക്ക് എത്തപ്പെട്ടത്, എങ്ങനെയാണ്? ഞാനൊരു പണ്ടൊരു മൂവി ചെയ്തിട്ടുണ്ടായിരുന്നു, 6 hours എന്ന് പറഞ്ഞിട്ട്. അതിൽ അസിസ്റ്റന്റ് ഡയറക്ടറായ പ്രശാന്തേട്ടനാണ് ഇതിൽ എൻ്റെ അടുത്ത് പറയുന്നത്. അപ്പോൾ അനിലേട്ടൻ ഡയറക്ടറായ അനിൽ ചേട്ടനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു കുട്ടീനെന്ന് കാണിച്ചു കൊടുത്തു, ഫോട്ടോ കാണിച്ചു. അപ്പൊ കാണിച്ചു കൊടുത്തപ്പോ ചേട്ടൻ പറഞ്ഞു, ആ കാണാൻ വിളിച്ചു എന്നെ. എന്നിട്ട് അമ്മ എല്ലാവരുമായിട്ട് പോയി കണ്ടു, അപ്പൊ ഇഷ്ടപ്പെട്ടു. അപ്പൊ സ്റ്റോറി അപ്പൊ തന്നെ പറഞ്ഞു സ്പോട്ടില്, ഇതാണ് സ്റ്റോറി, അപ്പോൾ ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഉറപ്പായിട്ടും ഓക്കെയാണ്. എന്താ എന്ത് ക്യാരക്ടറാണ് ചെയ്യുന്നത് എൻ്റെ അടുത്ത്? ഞാൻ രഞ്ജിപ്പണിക്ക് സാറിൻ്റെയും സീത ചേച്ചിയും മോളായിട്ടാണ് അഭിനയിക്കുന്നത്. നിമ്മി എന്നാണ് ക്യാരക്ടറിൻ്റെ, ധീരജിൻ്റെ അനിയത്തി. അനിയത്തിയായിട്ട്. ഓക്കെ, അപ്പം എങ്ങനെയുണ്ടായിരുന്നു ഇതും ഇതിലും എന്താ പറയുക, സീനിയർ ആയിട്ടുള്ള രണ്ട് ആർട്ടിസ്റ്റുകളാണ് അപ്പുറപ്പുറം നിൽക്കുന്നത്. ധീരജാണെങ്കിലും എന്താ പറയുക, ഒരുപാട് നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. പേഴ്സണലി ഐ നോ ഹിം, അപ്പം അങ്ങനെയുള്ള ഒരാളാണ്. അപ്പോൾ അവരായിട്ടുള്ള കോമ്പിനേഷൻ സീൻ ആയിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുണ്ടാവുക. എങ്ങനെയുണ്ട് ആ സമയങ്ങളൊക്കെ? ഒരു റിസോർട്ടിൽ ഷൂട്ട് ഉണ്ടായിരുന്നു, അമ്മയായിട്ട് സീത ചേച്ചിയായിട്ട് ഷൂട്ട് ഉണ്ടായിരുന്നു. അത് തോന്നുന്നു എനിക്ക് ട്രിവാൻഡ്രം ഭാഗത്താണ്, എൻ്റെ പേര് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ട്രിവാൻഡ്രം ഭാഗത്ത് നല്ലൊരു റിസോർട്ടായിരുന്നു, ബീച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ പെട്ടപ്പാട് എൻ്റെ പുറ്റോ, അത് ഞാൻ വഴി പറയാം. അപ്പോൾ ഒരു റിസോർട്ടിൽ വെച്ചിട്ട് തന്നെ ആയിരുന്നു, അമ്മയുണ്ട്, സീത ചേച്ചിൻ്റെ രഞ്ജിമണിക്ക് സാറുണ്ട്, ഇവരൊക്കെ ആയിട്ടാണ് ഷൂട്ട് വരുന്നത്. അപ്പോൾ കൂടുതൽ ഇവരായിട്ട് എനിക്ക് ഷൂട്ട് വന്നത്, ധീരജായിട്ടായിട്ട് കുറച്ച് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവരായിട്ട് ഷൂട്ട് വന്നത് പറഞ്ഞ പോലെ പേടിയുണ്ടായിരുന്നു. സാറിനെ കണ്ടപ്പോ ഞാൻ എന്ത് ചെയ്യണം, അതെ ഒരു ഇതൊക്കെ അല്ലേ, ഒരു ഗാംഭീര്യമാണ്, ബോൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയല്ലേ. അപ്പോ നമുക്ക് ഞാൻ എവിടെയിരിക്കുന്നു. മലയാളികൾ ഇപ്പോഴും പറയുന്ന ഒരുപാട് നല്ല ഡയലോഗ് ഡെലിവറി ഒരാളാണ്, ഉറപ്പായിട്ട് പറയുന്ന എല്ലാതും കറക്റ്റ് ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് എന്തായാലും മുമ്പിൽ നിൽക്കുമ്പോ അപ്പൊ ആ മുട്ടിടി ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ പറയുന്നതേ ഭയങ്കര ശബ്ദത്തില് ഉറച്ച് നല്ല ഒരു കോൺഫിഡൻസ് ആയിട്ട്, ക്ലാരിറ്റി ഉണ്ടോ നന്നായിട്ട് കേൾക്കുമ്പോ എൻ്റെ അമ്മേ ഇങ്ങനെയായിരിക്കും നമുക്ക്. അപ്പൊ കൂടെ അഭിനയിക്കുമ്പോൾ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ കൂടുതൽ സംസാരിച്ചപ്പോൾ പിന്നെ കെമിസ്ട്രി വർക്ക്ഔട്ട് ആണല്ലോ. പിന്നെ അച്ചാച്ച നന്നായി. ഇപ്പൊ സീത ചേച്ചി ആണെങ്കിൽ ഒരു അമ്മയെ പോലെ ആയിരുന്നു,
അടിപൊളിയായിരുന്നു. പിന്നെ റിസോർട്ടില് അടുത്തായിരുന്നു ബീച്ച്. ആ സമയത്ത് എനിക്ക് പനി വന്ന് പെട്ടു. നല്ല പനി, നല്ല പനിയെന്ന് വെച്ചാൽ ബീച്ചിന്റെ അവിടത്തുള്ള കാറ്റും ഇതൊന്നും എനിക്ക് പിടിച്ചില്ല. അപ്പോ നല്ല പനിയും കോൾഡൊക്കെ ആയിട്ട് ഷൂട്ടിന് പറ്റുന്നില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇഞ്ചക്ഷൻ ഭയങ്കര പേടിയുള്ള കേസാ, ഭയങ്കര പേടി എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടി. ഞാൻ എന്റെ 15 വയസ്സിന്റെ ഇഞ്ചക്ഷൻ എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല, ഇപ്പൊ 16 ആയി. ഞാൻ ഇതിനൊട്ട് എടുത്തില്ല, ഭയങ്കര പേടിയാ. അപ്പൊ അവിടെ പറഞ്ഞു എത്രയാണ് ഡിഗ്രി, എത്രയാണ് കൂടി പനി, നന്നായി കൂടി, എത്രയാണ് ഡിഗ്രി പറഞ്ഞു. പറഞ്ഞു എന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അങ്ങനെ ആരോടും ഡോക്ടേഴ്സിന്റെ അടുത്തൊന്നും കേറിയങ്ങോട്ട് മിണ്ടുന്ന കാണുന്നില്ല. അല്ലെ, നമ്മളെ പ്രായമൊക്കെ ആണെങ്കിൽ ഫ്രണ്ട്സിലൊക്കെ ആണെങ്കിൽ നമ്മൾ സംസാരിക്കും, ഇങ്ങനെ ഡോക്ടേഴ്സ് അങ്ങനെയുള്ളവരോട് ഞാൻ ഇങ്ങനെ കുറച്ച് അതൊക്കെ മിണ്ടത്തുള്ളൂ. എന്റെ അടുത്ത് പറഞ്ഞു ഇഞ്ചക്ഷൻ എടുത്താൽ ഷൂട്ടുണ്ടെന്ന് പറഞ്ഞു, ഇഞ്ചക്ഷൻ എടുത്താൽ പെട്ടെന്ന് മാറും, പെട്ടെന്ന് മാറും, അതായിരിക്കും നല്ലത്, ബെറ്റർ ആയിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ കയറി, എനിക്ക് പറ്റത്തില്ല, അതൊന്നും വേണ്ട, ഞാൻ ഗുളിക കഴിച്ചോളാം, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഇല്ല, ഇഞ്ചക്ഷൻ എടുത്ത് നല്ലതായിരിക്കും, എനിക്ക് വേണ്ടാന്നേ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു വേണ്ടേ എന്ന് വെച്ചാൽ വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ എന്നിട്ട് ഗുളിക നല്ല പവറുള്ള ഒരു ഗുളിക തന്നെയായിരുന്നു. അപ്പൊ കഴിച്ചതിന് ശേഷം ഞാൻ പാടി കുറഞ്ഞൊരു എപ്പം നോക്കി ഉറക്കായിരുന്നു, നല്ല ഡോസ് ഉണ്ടായിരുന്നു. അപ്പൊ ഉറക്കായിരുന്നു. അപ്പൊ ഏട്ടന്മാരൊക്കെ തന്നെ വിഷമായി, സാറിനൊക്കെ വിഷമായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പനി, അതിൻ്റെ ഉള്ളിൽ കൂടെ സീന് സോങ് കട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കിടക്കുന്നിടത്തുനിന്ന് എണിപ്പിച്ചിട്ടാണ് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ ഭയങ്കര ടയേർഡ് തന്നെ ആയിരുന്നു, ഇരുന്ന് ഉറക്കായിരുന്നു കസേരയിൽ. ചെറിയ രീതിയിലൊരു സന്തോഷം ഉണ്ടായിരുന്നു. ഇപ്പോ ഈ സിനിമയിലേക്കൊക്കെ വന്നപ്പോഴും ഒരു സ്ലാങ് ഉള്ളിൽ കിടക്കുന്നുണ്ട്, സ്വന്തം നാടിന്റെ തൃശ്ശൂർ സ്ലാങ്. പക്ഷെ എന്റെ ഒരു സ്വഭാവം വെച്ച് നോക്കുമ്പോ എന്താ പറയാ, ഞാൻ എറണാകുളം പോയിന്ന് വിചാരിക്കുക, അവിടുത്തെ ഒരു ലാംഗ്വേജ് ആയിട്ട് മാറും. എന്ന് വെച്ചാൽ അവരോട് സംസാരിക്കുമ്പോൾ മിങ്കിൾ ചെയ്യുമ്പോൾ അവിടുത്തെ ഒരാളായി മാറും. ഇപ്പൊ ട്രിവാൻഡ്രം പോയ എന്തരപ്പി അത് സംഭവം നമുക്ക്. അങ്ങനെ ഒരു സ്ഥലത്തോട്ട് പോകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഒരു 2-3 ദിവസത്തിനുള്ളിൽ ഭാഷ ചേഞ്ചും, ബാക്ക് ടു നമ്മൾ തൃശ്ശൂർ വരുമ്പോഴേക്കും പിന്നെയും നമ്മുടെ തൃശ്ശൂർ ഭാഷ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള സ്ലാങ്ങാണ്. അതെ, സ്പീഡ് കൂടുതലാ. അതന്നെ മൂവിയിലൊക്കെ അഭിനയിക്കുമ്പോഴേ ഈ സ്പീഡ് കൂടുണ്ടായാലും പറയുമ്പോൾ നമുക്ക് ഭയങ്കര സ്പീഡ് കൂടുതലും. അപ്പൊ ചിലതൊക്കെ നമ്മുടെ കൈവിട്ടും പോവും ചെയ്യും സ്പീഡ് കൂടുമ്പോഴേ. അപ്പൊ പറയും സ്പീഡ് കുറച്ച് സംസാരിക്കും. എന്നോട് കുറവട്ടം വന്നിട്ട് സ്പീഡ് കുറവാ, സ്പീഡ് കുറവാ, ഭാഷ തന്നെ മാറ്റണം എന്നൊക്കെ പറയാറുണ്ട് എന്നോട്. ഞാൻ സ്ക്രിപ്റ്റ് നമുക്ക് മുമ്പേ അയച്ചല്ലോ. ഇതിന്റെ സ്ക്രിപ്റ്റ് എനിക്ക് കയ്യില് കഥ പറഞ്ഞു തന്നു, ഡയലോഗ്സ് ഒന്നും എന്റെ കയ്യില് തന്നിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നായിരുന്നു വിളിച്ചതും ഷൂട്ടൊക്കെ തുടങ്ങിയത്. പിന്നെ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, എന്റെ തമ്മിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഇല്ലെങ്കിൽ നമുക്ക് മുമ്പേ തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മൈൻഡിൽ സെറ്റ് ചെയ്യാം, ഇന്നൊരു ഭാഗം നമുക്ക് ഇന്ന ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കാം എന്നൊക്കെ ഒരു സെറ്റ് ചെയ്തിട്ട് നമുക്ക് പോവാമായിരുന്നു. ഇത് പെട്ടെന്ന് വന്ന് കയ്യിൽ തന്ന് ഇത്ര 3 ഡയലോഗ്സ് ആഹാ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതൊരു ആ ഡയലോഗ് എന്ന് പറഞ്ഞാൽ ഈ സിനിമയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സീനാണ് വരുന്നത്. അപ്പോൾ ഇത് എൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്, ഫസ്റ്റ് ഡേ ഈ സീൻ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നേ. ചെയ്യണമെന്നും ഉണ്ടായിരുന്നില്ല, കണ്ണുതള്ളി പോയി ദൈവം, ഇതൊക്കെ ഞാൻ തന്നെ പറയണം പറയണം. അപ്പം ഇരുന്ന് പഠിച്ചാൽ മതി. ഒന്ന് ഒരു 10-15-20 മിനിറ്റ് തന്നു വായിച്ചു. എനിക്ക് പഠിക്കണേനെ പോലും ഞാൻ ഇത്ര ഓർമ്മിച്ച് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഇരുന്ന് ഞാൻ പഠിച്ചിട്ടില്ല. നല്ല അല്ലെ, 100% അങ്ങനെയാണോ പറഞ്ഞത്? ശരി, ചോദിക്കട്ടെ, ബൈ ദ വേ 10th എത്ര മാർക്ക് ഉണ്ടായിരുന്നു? അതെന്തിനാ ചോദിക്കാൻ? വേണമെങ്കിൽ ഞാൻ പറയാം, അത് പറയുന്നില്ല, മാർക്കൊന്നും പറയുന്നില്ല. മാത്സ് ഹിന്ദി ചെറുതായിട്ടൊന്ന് പൊട്ടി. ഓഹോ, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സപ്ലൈയൊക്കെ തുടങ്ങിയിരിക്കുന്നു. അല്ല, പക്ഷെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് മൂവിയിൽ തന്നെയാണ്. അതെ, ഉറപ്പായിട്ടും ഉറപ്പാണ് അല്ലെ. അപ്പൊ ഇനി മൂവികളിൽ ഒരുപാട് എന്താ പറയാ, നല്ല നല്ല ക്യാരക്ടേഴ്സിനൊക്കെ, കാരണം വളരെ ചെറിയ പ്രായമാണ് അല്ലെ. പക്ഷെ ആ ചെറിയ പ്രായത്തിൽ നല്ല ആൾക്കാരുടെ കൂടെ, നല്ല ആർട്ടിസ്റ്റുകളുടെ കൂടെ ഒരുപാട് വർക്ക് ചെയ്യാൻ പറ്റി. അപ്പൊ ഇനി ലൈഫിലോ അങ്ങനെ പോവട്ടെ, അവസാനിക്കുന്നില്ല. ഒരു സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിച്ച് ഇങ്ങനെ തത്തി പറക്കുന്ന പറവയാന്ന് പറഞ്ഞ മഞ്ഞക്കിളി, അതാണ് ഇപ്പൊ കറക്റ്റ് ആവാം, അങ്ങനെയാന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ? ഇല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാനിപ്പോൾ എന്ത് ചെയ്താലും ഷൂട്ടിൻ്റെ ഇടയ്ക്കാണെങ്കിലും, ഇതിപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഇൻ്റർവ്യൂ ഇട്ടാൽ എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റോറിയൊക്കെ ഇട്ടില് കഴിഞ്ഞ് എപ്പോഴും ഇട്ടു, മനസ്സിലായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്താലും നമ്മൾ ഭക്ഷണം കഴിക്കുക, അവിടെ പോയി കഴിഞ്ഞാൽ അപ്പടുത്തില്ല, അങ്ങനെയല്ല, ആവശ്യത്തിന് ഇടും. പിന്നെ ഫോട്ടോഷൂട്ട് കുറേ ചെയ്യാറുണ്ട്, എപ്പോഴും ചെയ്യും.
പിന്നെ ഈ ഫോളോവേഴ്സ് കൂടുന്നുണ്ടോ? കൂടുന്നുണ്ടോ? എപ്പോഴും ഫോൺ എടുത്തിട്ട് ഇന്നത്തെ ഫോളോവേഴ്സ് എപ്പോഴും കൂടി ഉണ്ടോ? സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കും. പിന്നെ വെച്ചാൽ മറക്കും ചിലപ്പോ, അപ്പൊ മറക്കുമ്പോ എനിക്ക് നമ്പേഴ്സും നെയിംസും ഒക്കെ ഓർമ്മ നിക്കത്തില്ല. അപ്പൊ ആളാണ് ഡയലോഗ് പഠിച്ച് കൃത്യമായിട്ട് പറയണത്, അത് പോയിന്റ് ആണ്. പക്ഷെ എനിക്ക് നമ്പേഴ്സും നെയിംസ് ആണ് ഓർമ്മ നിക്കത്തുള്ളൂ. വെറുതെ അല്ല മാക്സിന് പൊട്ടിയത്, പറ അടുത്തത്. ഡയലോഗ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ പഠിക്കുന്ന കാര്യം പോലും ഞാൻ ഇരുന്ന് പഠിച്ചിട്ടില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനല്ല എന്ന് വെച്ചാൽ പെട്ടെന്ന് കേറും, തലയിൽ കേറും, പറയുന്നതും പെട്ടെന്ന് മനസ്സിലാവും. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനോട് അത്രയും ഇഷ്ടമുള്ളത്. അതെ, അവിടെ വരെ എത്തുമ്പോൾ എനിക്ക് ടെൻഷൻ ആയിരിക്കും, എനിക്ക് ചെയ്യേണ്ടതറിയില്ല. അതായത് ഇപ്പോ ഞാൻ ഇങ്ങോട്ട് വരുമ്പോ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. മാറി, എല്ലാരും കണ്ടപ്പോ മാറി. അപ്പൊ ഇവിടെ വന്ന് സെറ്റ് കഴിഞ്ഞ ഒരു അവിടുത്തെ ഒരു അവസ്ഥ ഒന്ന് നമുക്ക് സെറ്റ് ആവാനുണ്ടല്ലോ. ആ കഴിഞ്ഞ പിന്നെ ഒന്നും നോക്കാനില്ല, പിന്നെ അതായിട്ട് മിങ്കിൾ ചെയ്ത് അടിപിച്ച് പൊളിച്ചു. ഫ്യൂച്ചർ ബാക്കിയുള്ള മൂവീസ് ഇത് രണ്ടെണ്ണമാണ് ഇപ്പൊ ഉള്ളോ? അതോ ഇനി? അതെ, ഇപ്പൊ ഇതാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. And ഒരു സാൻസ്ക്രിറ്റ് മൂവിയില് അതെ, നമ്മുടെ ജയറാമംഗളുടെ മോളായിട്ടാണ് അഭിനയിച്ചത്. അത് ഒരു അവാർഡ് ബേസ് ചെയ്തിട്ടുള്ള മൂവിയാണ്. റൈറ്റ്. അപ്പം എന്തായാലും മൈക്കിൾസ് കോഫി ഹൗസില് നല്ല ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി, തുടക്കം നന്നായിട്ട് തന്നെ വന്നു. ഇനി ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. ഓക്കെ, ഓൾ ദി വെരി ബെസ്റ്റ്. ഒരുപാട് സന്തോഷമാണ് ഇപ്പം മിനി സ്ക്രീനിൽ, അല്ല ബിഗ് സ്ക്രീനിൽ ഇങ്ങനെ തിളങ്ങി വിളങ്ങി അങ്ങ് നിൽക്കുന്നത്. ഈ ചിരിയും ഈ കളിയും ഈ ഉല്ലാസവും ഉന്മേഷം ഇപ്പൊ ഇന്നും ചെയ്താലും മൊത്തം ഉണ്ടാകട്ടെ. ഓൾ ദി വെരി ബെസ്റ്റ്. താങ്ക് യു.